தாசனை பார்த்திடுவான். இல்லில்லா சஞ்சலம், இயேசு என் சாரே உள்ளதான். இன்னிகை நான் இயேசுவின் தாசனை பார்த்திடுவான். இல்லில்லா சஞ்சலம், இயேசு என் சாரே உள்ளதான். மல்ல போர் நான் பொருதிடும், மல்ல ஓட்டம் ஞான ஓடிடும். மல்ல போர் நான் பொருதிடும், மல்ல ஓட்டம் ஞான ஓடிடும். இயேசுவினாய் ஆயுசெல்லாம், இயேசுவினாய் ஆயுசெல்லாம். இன்னிகை நான் இயேசுவின் தாசனை பார்த்திடுவான். இல்லில்லா சஞ்சலம், இயேசு என் சாரே உள்ளதான். പ്രേക്ഷകർക്കും ക്രിസ്തീയ സ്നേഹ അഭിവാദനങ്ങൾ ആദ്യമായി അറിയിക്കുന്നു. ലോകമെങ്ങും യേശു ക്രിസ്തുവിൻ്റെ ജനനം ക്രിസ്തുമസ് എന്ന പേരിൽ ആഘോഷമായി കൊണ്ടാടുന്ന ഏതാനും ദിവസങ്ങളിലൂടെയാണല്ലോ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
വിശേഷാൽ ഡിസംബർ മാസം 25-ാം തീയതി യേശുക്രിസ്തു ജനിച്ചു എന്നുള്ള ഒരു ധാരണയോടുകൂടി എല്ലാ വർഷവും ആ ദിവസവും അതിനോട് അടുത്തുള്ള ദിവസങ്ങളും ക്രൈസ്തവ ലോകം മാത്രമല്ല ലോകം മുഴുവൻ ആഘോഷങ്ങളിലാണ് ഒരുപക്ഷേ നാം തുടർമാനമായി ചെയ്തു പോകുന്നതുപോലെ ആഘോഷങ്ങൾ നടത്തുവാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് 2020 ലെ ക്രിസ്തുമസ് ദിവസങ്ങൾ കടന്നു പോകുന്നത് എന്നുള്ളത് നമുക്കറിയാം എങ്കിലും പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടും സകല ലോകവും ക്രിസ്തുവിൻ്റെ ജനനത്തെ ആഘോഷിക്കുന്നുണ്ട് എന്താണ് വാസ്തവത്തിൽ ക്രിസ്തുമസ് സന്ദേശം യേശുക്രിസ്തു 2000-ത്തോളം ആണ്ടുകൾക്ക് പിന്നിൽ ലോകത്തിൽ ജനിച്ചു എന്നുള്ളത് ഒരു സത്യമാണ് ലോകം അംഗീകരിച്ചിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് ലോകത്തിൻ്റെ ഒത്ത നടുവിൽ കാലത്തിൻ്റെ ഒത്ത നടുവിൽ യേശുക്രിസ്തു മനുഷ്യവേഷമെടുത്ത് ഭൂമിയിലേക്ക് വന്നു ആ ഒരു യാഥാർത്ഥ്യത്തിൻ്റെ മുൻപിൽ നിഷേധിക്കാൻ പറ്റാത്ത നിരവധി തെളിവുകളുണ്ട് എന്താണ് ക്രിസ്തുവിൻ്റെ ജനനത്തിലൂടെ സാധിച്ചത് ആ ജനന സമയത്ത് ഉണ്ടായ ചില പ്രഖ്യാപനങ്ങളുണ്ട് വിശുദ്ധ ബൈബിളിൽ ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 10, 11, 14 മൂന്ന് വാക്യങ്ങളിലായിട്ട് അത് കാണാനായിട്ട് കഴിയും ഞാനത് ഒന്ന് വായിച്ച് കേൾപ്പിക്കുന്നു ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 10-ാം വാക്യം ദൂതൻ അവരോട് ഭയപ്പെടേണ്ട സർവജനത്തിനും ഉണ്ടാവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു 11-ാം വാക്യം കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു 14-ാം വാക്യം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം എന്ന് പറഞ്ഞു ക്രിസ്തു ബേത്ലഹേമിൽ ജനിച്ച സമയത്ത് വെളിയിൽ ആടുകളെ നോക്കിക്കൊണ്ടിരുന്ന ഒരു കൂട്ടം ഇടയന്മാരുടെ അരികെ ഒരു ദൈവദൂതൻ വന്ന് അവരോട് പറഞ്ഞ വാക്കുകളാണ് 10-ും 11-ും വാക്യങ്ങളിൽ നാം വായിച്ചത് അതിനുശേഷം ആ ദൂതനോട് ചേർന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു സംഘം പാടിയ ഒരു പാട്ടിൻ്റെ ചില വരികളാണ് 14-ാമത്തെ വാക്യത്തിൽ നാം വായിച്ചത് ഈ മൂന്ന് വാക്യഭാഗങ്ങളിലായി ക്രിസ്തുവിൻ്റെ ജനനത്തോട് ബന്ധപ്പെട്ട് ലോകത്തിൽ നടന്ന അനുഗ്രഹീതമായ മൂന്ന് പ്രഖ്യാപനങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും അതിലൊന്നാമത്തേത് ആ ജനനത്തെക്കുറിച്ച് പറഞ്ഞത് സർവജനത്തിനും ഉണ്ടാവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ ജനനം ലോകത്തിന് മഹാസന്തോഷം തരുവാൻ സംഭവിച്ച ജനനമാണ് 2-ാമത്തേത് കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു ക്രിസ്തു ജനിച്ചത് ലോക രക്ഷിതാവായിട്ടാണ് 3-ാമത്തേത് ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം ക്രിസ്തു ലോകത്തിൽ വന്നത് മനുഷ്യർക്ക് സമാധാനം തരുവാനായിട്ടാണ് ഈ മൂന്ന് ആശയങ്ങളെ വളരെ ചുരുക്കമായി ഞാനൊന്ന് നിങ്ങളുടെ മുൻപാകെ അവതരിപ്പിക്കുകയാണ് ഒന്ന് യേശുക്രിസ്തു ലോകത്തിൽ വന്നു ജനിച്ചു എന്നുള്ളത് ആദ്യമായി അറിയിച്ച ദൂതൻ പറയുന്നത് ഇത് ലോകത്തിന് മഹാസന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് നമുക്കറിയാം ഇന്ന് നമ്മെ വേദനിപ്പിക്കുന്ന ദുഃഖിപ്പിക്കുന്ന കരയിപ്പിക്കുന്ന വാർത്തകളാണ് നാം ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുന്നത് അനർത്ഥങ്ങളുടെയും അപകടങ്ങളുടെയും വാർത്തകൾ കൊലയുടെയും കൊള്ളിവയ്പ്പിൻ്റെയും വാർത്തകൾ അക്രമത്തിൻ്റെയും അനീതിയുടെയും വാർത്തകൾ രോഗത്തിൻ്റെയും മാറാരോഗത്തിൻ്റെയും വാർത്തകൾ എന്നുവേണ്ട നമ്മെ ദൈനംദിനം വേദനിപ്പിക്കുന്ന വാർത്തകളാണ് എപ്പോഴും നാം കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നാൽ ഇവിടെ ഇതാ ക്രിസ്തുവിൻ്റെ ജനന സമയത്ത് ദൈവദൂതൻ വിളിച്ചു പറയുന്നു ഇതാ ക്രിസ്തു നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു സകല ലോകത്തിനും മഹാസന്തോഷം നൽകുന്ന ഒരു വാർത്ത പ്രിയപ്പെട്ടവർ യേശുക്രിസ്തു ജനിച്ചു എന്നുള്ളത് ഒരു സന്തോഷ വാർത്തയാണ് അത് ഹൃദയങ്ങളെ സന്തോഷിപ്പിക്കുന്ന വാർത്തയാണ് ഈ പ്രത്യേക സാഹചര്യങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോഴും മഹാവ്യാധിയുടെ നടുവിലൂടെ അതിൻ്റെ പ്രതിവിധി എന്ത് എന്ന് ഒരു പൂർണ്ണ നിശ്ചയത്തിലെത്തുവാൻ കഴിയാതെ വണ്ണം ലോകം മുഴുവൻ ആശങ്കയുടെയും പ്രതിസന്ധിയുടെയും നടുവിലകപ്പെട്ടിരിക്കുന്ന ഈ പ്രത്യേകമായ കാലഘട്ടത്തിലും ഹൃദയത്തിന് സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ക്രിസ്തു ജനിച്ചു എന്നുള്ളത് പുറകോട്ട് നോക്കിയാൽ 2000-ത്തിലധികം വർഷങ്ങൾക്ക് മുൻപ് ചരിത്രത്തിൽ നടന്ന ഒരു സംഭവമാണ്
എങ്കിലും ആ സംഭവത്തെക്കുറിച്ചുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഹൃദയത്തിന് ഒരു സന്തോഷം ലഭിക്കുകയാണ്. ആ സന്തോഷം തരുവാൻ കഴിയുന്നവനാണ് ലോകത്തിലേക്ക് ജനിച്ച കർത്താവായ യേശു ക്രിസ്തു. രണ്ടാമത്തത് ഞാൻ ഓർമ്മിപ്പിച്ചു, ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് രക്ഷിതാവായിട്ടാണ്. എന്താണ് രക്ഷിതാവ് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്? മനുഷ്യവർഗത്തെ അവർ അകപ്പെട്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണോ അത് മനസ്സിലാക്കി ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷിപ്പാൻ വന്നവനാണ് യേശു ക്രിസ്തു. യേശു എന്ന പേര് കൊടുത്തതായിട്ട് നാം വായിക്കുന്നു. ആ പേരിൻ്റെ അർത്ഥം തന്നെ രക്ഷിതാവ് എന്നാണ്. യേശു ക്രിസ്തുവിനെക്കുറിച്ച് തിരുവെഴുത്തിൽ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ക്രിസ്തു ലോക രക്ഷിതാവാണ് എന്ന്. അതെ പ്രിയപ്പെട്ടവരെ, ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് മനുഷ്യവർഗത്തെ ബാധിച്ച ഏറ്റവും വലിയ പ്രശ്നം അത് പാപമാണ്, ആ പ്രശ്നത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുവാനായിട്ടാണ്. ഒരുപക്ഷേ മനുഷ്യനെ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ എന്ന് ചോദിച്ചാൽ പലതും നമുക്ക് പറയുവാനായിട്ട് കഴിയും. സാമ്പത്തിക പ്രശ്നങ്ങൾ പറയുവാൻ കഴിയും, മഹാവ്യാധികളെക്കുറിച്ച് പറയുവാനായിട്ട് കഴിയും, അതുപോലെ മറ്റു പല വിഷയങ്ങളും നമുക്ക് പറയുവാനായിട്ട് കഴിയും. ഇതിൻ്റെ എല്ലാം കാരണമായ ഏറ്റവും വലിയ പ്രശ്നം അത് പാപമാണ്. വേദപുസ്തകം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു എന്ന്. സകല മനുഷ്യവർഗത്തെയും ഒരുപോലെ ബാധിച്ചിരിക്കുന്ന ഒരു പ്രശ്നമാണ് പാപം എന്ന് പറയുന്നത്. ആ വിഷയത്തിൻ്റെ മുൻപിൽ ജാതി വ്യത്യാസമില്ല, മതവ്യത്യാസമില്ല, വർഗീയ വ്യത്യാസങ്ങളൊന്നുമില്ല, എല്ലാ മനുഷ്യരെയും ഒരുപോലെ ബാധിച്ചിരിക്കുന്ന ഒരു പ്രശ്നമാണ് പാപം എന്ന് പറയുന്നത്. എന്താണ് വാസ്തവത്തിൽ പാപം? മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയി എന്നുള്ളതാണ്, ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. ആ പാപം എന്ന പ്രശ്നത്തിന് പരിഹാരം തരുവാൻ ലോകത്തിലേക്ക് കടന്നു വന്നവനാണ് കർത്താവായ യേശു ക്രിസ്തു, പാപത്തിൽ നിന്ന് മനുഷ്യവർഗത്തെ രക്ഷിപ്പാൻ വന്നവൻ. അതുകൊണ്ടാണ് തിരുവെഴുത്തിൽ ഇങ്ങനെ ഒരു വാക്യമുള്ളത്, ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. അതെ, യേശു ക്രിസ്തു ജനിച്ചു എന്നുള്ളത് ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന വാർത്തയാണ്. യേശു ക്രിസ്തു ജനിച്ചത് സകല മനുഷ്യവർഗത്തെയും അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുവാനായിട്ടാണ്. യേശു ക്രിസ്തു ലോകരക്ഷിതാവ് എന്ന് പറയുമ്പോൾ ലോകത്തിൽ ജനിച്ച് ജീവിച്ച് ആ രക്ഷണീയ പ്രവൃത്തി ക്രൂശിലെ മരണത്തിലൂടെ നിവർത്തിച്ചതായിട്ട് വിശുദ്ധ ബൈബിൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ക്രിസ്തു കാൽവറിയിലെ ക്രൂശിൽ മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ ശിക്ഷ മുഴുവൻ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് മരണം അനുഭവിച്ചത്. ആ മരണത്തിലൂടെ സകല മനുഷ്യവർഗത്തിനും രക്ഷ ഒരുക്കുകയായിരുന്നു. ആ മരണത്തിനായി ലോകത്തിൽ ജനിച്ചവനാണ് രക്ഷിതാവായ കർത്താവായ യേശു ക്രിസ്തു. മൂന്നാമത്തത് ലൂക്കോസ് 2:14 നാം വായിച്ചത്, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. യേശു ക്രിസ്തു മനുഷ്യർക്ക് സമാധാനം തരുവാൻ വന്നവനാണ്. ക്രിസ്തു ജനിച്ചു എന്നുള്ളത് നമ്മുടെ ഹൃദയത്തെ സമാധാനം കൊണ്ട് നിറയ്ക്കേണ്ടുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, ധനമുണ്ടെങ്കിലും സമാധാനമില്ലാതെ മുൻപോട്ട് ജീവിതത്തെ നയിച്ചിരിക്കുന്ന അനേകരെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒരുപക്ഷെ അധികാരമുണ്ട്, ഒരുപക്ഷെ പണമുണ്ട്, ഒരുപക്ഷെ ജോലിയുണ്ട്, ബന്ധുക്കൾ ധാരാളമുണ്ട്, ഹൃദയത്തിൽ സമാധാനമില്ല. അങ്ങനെ സമൃദ്ധിയുടെ കൊടുമുടിയിൽ നിന്ന് ജീവിതത്തിൽ സമാധാനമില്ലാതെ വളരെ പെട്ടെന്ന് ആത്മഹത്യയിലൂടെ ജീവിതം അവസാനിപ്പിച്ച നിരവധി ദൃഷ്ടാന്തങ്ങൾ ചരിത്രത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ലോകത്തിലൊന്നുമില്ലെങ്കിലും ഹൃദയത്തിൽ സമാധാനമുണ്ടെങ്കിൽ അതാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും ഭാഗ്യകരമായ അനുഭവം. ഞാനത് ഇങ്ങനെ പറയട്ടെ, വലിയ മാളികയിൽ ഹൃദയ സമാധാനം ഇല്ലാതെ പാർക്കുന്നതിനേക്കാൾ ഒരു ചെറ്റക്കുടിലിൽ സമാധാനത്തോടെ അന്തിയുറങ്ങാൻ കഴിയുന്നുവെങ്കിൽ അതല്ലയോ ഏറ്റവും വലിയ ഭാഗ്യം. ആ സമാധാനം തരുവാൻ ലോകത്തിൽ ജനിച്ചവനാണ് ക്രിസ്തു യേശു. ഈ വാക്യം പറയുന്നു, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ആർക്കാണ് ഈ സമാധാനം? ക്രിസ്തു സമാധാനം തരുവാനാണ് ലോകത്തിൽ വന്നത്. യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് വേദപുസ്തകത്തിലെ പഴയ നിയമത്തിൽ യെശയ്യാ പ്രവചനം 9:6 ഒരു പ്രവചനമുണ്ട്. അതിങ്ങനെയാണ്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. യേശു ക്രിസ്തുവിന് നൽകപ്പെട്ട ഒരു പേരാണ് സമാധാന പ്രഭു. ക്രിസ്തു ഈ ലോകത്തിൽ വന്നപ്പോൾ
ലോകത്തിൽ മറ്റാരും അവകാശപ്പെട്ടിട്ടില്ലാതെ വണ്ണം അവകാശപ്പെട്ട നിരവധി അവകാശവാദങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഞാൻ ലോകത്തിൻ്റെ സമാധാനമാകുന്നു എന്നുള്ളത്. അതേ ക്രിസ്തു ഇങ്ങനെയും പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നതുപോലെയല്ല. പിന്നെ എങ്ങനെയാണ് ദൈവീക സമാധാനം? അത് ലോകത്തിന് തരുവാൻ കഴിയുന്നവനാണ് കർത്താവായ യേശു ക്രിസ്തു. എങ്ങനെയാണ് ഈ സമാധാനം നമുക്ക് അനുഭവിപ്പാൻ കഴിയുന്നത്? ക്രിസ്തു സമാധാന ദാതാവായി ലോകത്തിൽ ജനിച്ചു എന്നുള്ളത് സത്യമാണ്. ആ സമാധാനം ഹൃദയത്തിൽ അനുഭവിക്കണമെങ്കിൽ ദൈവപ്രസാദമുള്ളവർക്കാണ് സമാധാനം. എന്താണ് ദൈവപ്രസാദം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഒരിക്കൽ ക്രിസ്തുവിനോട് ഇപ്രകാരം ചോദിച്ചു, ദൈവത്തിന് പ്രസാദകരമായ പ്രവൃത്തി ഏതാണ്? ക്രിസ്തു കൊടുത്ത മറുപടി ഇങ്ങനെയാണ്, ദൈവത്തിന് പ്രസാദകരമായ പ്രവൃത്തി എന്ന് പറയുന്നത് ദൈവം അയച്ചവനിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ദൈവത്താൽ അയക്കപ്പെട്ടവനായ 2000 ആണ്ടുകൾക്ക് പിന്നിൽ ബേദലഹേമിൽ ജനിച്ചവനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. അവർക്കാണ് ദൈവപ്രസാദം, അവർക്കാണ് ഹൃദയത്തിൽ സമാധാനം അനുഭവിപ്പാൻ കഴിയുന്നത്. യേശു ക്രിസ്തു മനുഷ്യനെ ദൈവത്തോടടുപ്പിച്ച് ദൈവത്തോടുള്ള സമാധാനത്തിന് കാരണക്കാരനായി തീർന്നവനാണ്. യേശുക്രിസ്തുവിനെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ നാം പിന്നെയും ഇങ്ങനെ വായിക്കുന്നുണ്ട്. റോമാലേഖനം 5:1 കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. നമുക്ക് ദൈവത്തോട് സമാധാനം തരുവാൻ യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നു. ഞാൻ മുൻപ് ഓർമ്മിപ്പിച്ചു, ദൈവത്തിൻ്റെ സൃഷ്ടിയായ മനുഷ്യൻ പാപം നിമിത്തം ദൈവത്തിൽ നിന്ന് അകന്നുപോയി. എനിക്ക് ദൈവത്തെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിതം മുൻപോട്ട് നയിച്ചു. നമുക്കറിയാം ഇന്ന് ലോകത്തിൽ അനേകർ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എനിക്ക് പണമുണ്ട് ദൈവത്തെ വേണ്ട, എനിക്ക് ജോലിയുണ്ട് ദൈവത്തെ വേണ്ട, എനിക്ക് മതമുണ്ട് ദൈവത്തെ വേണ്ട, എനിക്ക് പ്രസ്ഥാനങ്ങളുണ്ട് ദൈവത്തെ വേണ്ട, എനിക്ക് ബന്ധുബലമുണ്ട് ദൈവത്തെ വേണ്ട, എനിക്ക് അധികാരമുണ്ട് ദൈവത്തെ വേണ്ട എന്ന് പറഞ്ഞ് ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന നല്ലൊരു കൂട്ടത്തെ നമ്മിൽ നമുക്ക് ചുറ്റും നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ വേദപുസ്തകം പറയുന്നു, ക്രിസ്തുയേശു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. അതിൻ്റെ അർത്ഥം ക്രിസ്തുയേശുവിലൂടെ നമുക്ക് ദൈവത്തിങ്കലേക്ക് മടങ്ങി വരുവാൻ കഴിയുന്നു, ദൈവവുമായി ആ ബന്ധത്തിലേക്ക് തിരികെ വരുവാൻ കഴിയുന്നു. അതിൻ്റെ കാരണക്കാരനാണ് ക്രിസ്തുയേശു. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ജനന സമയത്ത് സ്വർഗീയ സൈന്യം പാടിയ പാട്ടാണ് നാം അവിടെ വായിച്ചത്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. നമുക്ക് ദൈവത്തോട് സമാധാനം തരുവാൻ ക്രിസ്തു കാരണക്കാരനായി. അതെങ്ങനെയാണ് ക്രിസ്തു നമുക്ക് സമാധാനം തന്നത്? അതേക്കുറിച്ച് പറയുമ്പോൾ തിരുവെഴുത്തിലെ മറ്റൊരു വാക്യഭാഗം ഒന്ന് വായിച്ചു കേൾപ്പിക്കേണ്ടതായിട്ടുണ്ട്. എഫേസ്യലേഖനം 2:14 ഞാൻ അത് ഒന്ന് വായിച്ചു കേൾപ്പിക്കുന്നു. അവൻ നമ്മുടെ സമാധാനം, അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കി ചട്ടങ്ങളും കൽപ്പനകളുമായ ന്യായപ്രമാണം എന്ന ശത്രുത്വം തൻ്റെ ജഡത്താൽ നീക്കി വേർപാടിൻ്റെ നടുച്ചുവർ ഇടിച്ചു കളഞ്ഞത്, സമാധാനം ഉണ്ടാക്കിക്കൊണ്ട് ഇരുപക്ഷത്തെയും തന്നിൽ ഒരേ പുതുമനുഷ്യനാക്കി സൃഷ്ടിപ്പാനും ക്രൂശിന്മേൽ വെച്ച് ശത്രുത്വം ഇല്ലാതാക്കി അതിനാൽ ഇരുപക്ഷത്തെയും ഏക ശരീരത്തിൽ ദൈവത്തോട് നിരപ്പിപ്പാനും തന്നെ. അവൻ വന്നു ദൂരത്തായിരുന്ന നിങ്ങൾക്ക് സമാധാനവും സമീപത്തുള്ളവർക്ക് സമാധാനവും സുവിശേഷിച്ചു. അവൻ മുഖാന്തരം നമുക്ക് ഇരുപക്ഷക്കാർക്കും ഏകാത്മാവിനാൽ പിതാവിങ്കലേക്ക് പ്രവേശനമുണ്ട്. ഇവിടെ ഒരു പ്രത്യേക പദം ശ്രദ്ധിച്ചു കാണുമല്ലോ, യേശു ക്രിസ്തു എന്ത് ചെയ്തു എന്നവിടെ പറയുന്നുണ്ട്. സമാധാനം ഉണ്ടാക്കിക്കൊണ്ട് ഇരുപക്ഷത്തെയും ഒന്നാക്കി തീർത്തു. ക്രിസ്തു സമാധാനം ഉണ്ടാക്കി എന്നാണ് അവിടെ പറയുന്നത്. എന്താണ് ആ സമാധാനം ഉണ്ടാക്കി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? റോമലേഖനത്തിൽ നിന്ന് ഞാൻ ഉദ്ധരിച്ചു, നമുക്ക് ക്രിസ്തു മൂലം ദൈവത്തോട് സമാധാനമുണ്ട്. അപ്പം ദൈവത്തോടുള്ള സമാധാനം ക്രിസ്തുവാണ് ഉണ്ടാക്കിയത്. അതെങ്ങനെയാണ് ഈ വേദഭാഗത്ത് നാം കാണുന്നത്? അകന്നു നിൽക്കുന്ന രണ്ട് കൂട്ടരെ ഒന്നിപ്പിക്കുക. ഇവിടെ യഹൂദനും ജാതികളും അവർ തമ്മിൽ ഒന്നാകുന്നതിന് നിരവധി തടസ്സങ്ങളുണ്ടായിരുന്നു. മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയി, ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ ഒന്നിപ്പിക്കുന്നതിന് പാപം ഒരു വലിയ തടസ്സമായിരുന്നു. ഇങ്ങനെ അകന്നു നിന്നവരെ ഒന്നിപ്പിക്കുന്ന ശുശ്രൂഷയാണ് സമാധാനം ഉണ്ടാക്കുക
എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് അതാണ് ക്രിസ്തു കാൽവറിയിലെ ക്രൂശിലൂടെ നിർവഹിച്ചത്. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ ദൈവത്തോട് അടുപ്പിച്ചു. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത് ഇന്ന് ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. അപ്പൊ സമാധാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അകന്നിരിക്കുന്നവരെ തമ്മിൽ യോജിപ്പിക്കുക, ഒന്നിപ്പിക്കുക, നിരപ്പിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. ആ വലിയ ശുശ്രൂഷയാണ് ക്രിസ്തു കാൽവറിയിലെ ക്രൂശിൽ നിർവഹിച്ചത്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു ജനിച്ചു, ക്രിസ്തു ജീവിച്ചു, ക്രിസ്തു മരിച്ചു. ആർക്കു വേണ്ടി? എനിക്കും നിങ്ങൾക്കും വേണ്ടി. നമ്മെ ദൈവത്തോട് അടുപ്പിക്കുവാൻ, നമുക്ക് ദൈവത്തോട് സമാധാനം തരുവാൻ, നമുക്ക് വേണ്ടി നാം അനുഭവിക്കേണ്ട പാപത്തിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങി ക്രൂശിൽ മരിക്കുവാൻ തയ്യാറായി. ആ യാഗമരണത്തിലൂടെ നമ്മെ ദൈവത്തോട് സമാധാനമുള്ളവരാക്കി തീർത്തു. അതാണ് ക്രിസ്തു ചെയ്തത്. എന്നാൽ ക്രിസ്തു കേവലം മരിച്ച് അടയ്ക്കപ്പെട്ട് അവിടെ കൊണ്ട് അവസാനിച്ചവനല്ല. ലോകത്തിലെ സകല കല്ലറകളും അടങ്ങിക്കിടക്കുമ്പോൾ മരണത്തെ ജയിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ഇന്നും സകല മനുഷ്യവർഗത്തിൻ്റെയും ഹൃദയത്തിന് സമാധാനം തരുവാൻ കഴിയുന്നവനായി ജീവിക്കുന്നു. നമ്മെ ദൈവത്തോട് നിരപ്പിച്ച് ദൈവത്തോട് സമാധാനം തന്ന ആ ക്രിസ്തു ഇങ്ങനെ നമുക്കൊരു ആഹ്വാനം നൽകിയിട്ടുണ്ട്. മത്തായി സുവിശേഷം 5:9 വാക്യത്തിൽ ഗിരിപ്രഭാഷണം എന്നറിയപ്പെടുന്ന ക്രിസ്തുവിൻ്റെ അതിപ്രശസ്തമായ ചില വാക്കുകൾ ആ പ്രഭാഷണത്തിൽ പറയുന്നു. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. നമുക്കുള്ള ഒരു വലിയ ആഹ്വാനമാണ് നാം സമാധാനം ഉണ്ടാക്കുന്നവരായിരിക്കണം. യേശു ക്രിസ്തു നമുക്ക് ദൈവത്തോട് സമാധാനം തന്നു. കാരണക്കാരൻ ക്രിസ്തുവാണ്. ആ നിരപ്പിൻ്റെ ശുശ്രൂഷ താൻ നിർവഹിച്ചു. എന്നാൽ ഇന്ന് സമാധാനം ഉണ്ടാക്കുവാൻ ആ വലിയ ദൗത്യം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നു. ക്രിസ്തു ജനിച്ചു എന്നുള്ളതിൽ ആഘോഷിക്കുന്നവർ ഈ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട് ലോകത്തിലെ സമാധാനത്തിന് കാരണക്കാരായി ജീവിക്കുവാൻ കടപ്പെട്ടവർ കൂടിയാണ്. അതെങ്ങനെയാണ് സാധിക്കുന്നത്? ഞാൻ വേഗത്തിൽ ഇങ്ങനെ പറയട്ടെ. ദൈവത്തിൽ നകന്നുപോയ വലിയൊരു കൂട്ടത്തെ നമുക്ക് ചുറ്റും കാണുവാനായിട്ട് കഴിയും. യേശു ക്രിസ്തു നമ്മെ ദൈവത്തോട് അടുപ്പിച്ചു എങ്കിൽ, ദൈവത്തോട് നമുക്ക് സമാധാനം തന്നു എങ്കിൽ, അതനുഭവിച്ചുകൊണ്ട് ക്രിസ്തു കേവലം ബേത്ലഹേമിൽ ജനിച്ചവരായിട്ടല്ല, ഹൃദയത്തിൽ ജനിച്ചവരായി, ക്രിസ്തുവിനെ ഉൾക്കൊള്ളുന്നവരായി നാം ആ വലിയ ദൗത്യമേറ്റെടുത്ത് അനേകരെ ദൈവത്തോടടുപ്പിക്കുന്ന വലിയ ശുശ്രൂഷ ചെയ്യുവാൻ കടപ്പെട്ടവരാണ്. അതെങ്ങനെയാണ്? പാപമാണ് മനുഷ്യൻ്റെ സമാധാനം കെടുത്തിയത്. പാപമാണ് മനുഷ്യനെ ദൈവത്തിൽ അകറ്റിക്കളഞ്ഞത്. ആ മനുഷ്യനെ ദൈവത്തോട് നിരപ്പിക്കുവാൻ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന വലിയൊരു ശുശ്രൂഷയാണ് സുവിശേഷം എന്ന് പറയുന്നത്. ആ സുവിശേഷം മറ്റുള്ളവരെ അറിയിക്കുക. സുവിശേഷത്താൽ ദൈവത്തിൽ അകന്നുപോയവരെ ദൈവത്തോട് അടുപ്പിക്കുക. ആ സുവിശേഷം പങ്കുവയ്ക്കുമ്പോൾ ആരൊക്കെ ഹൃദയം തുറന്ന് ആ സുവിശേഷത്തെ സ്വീകരിക്കുമോ, ആരൊക്കെ സാക്ഷാൽ സുവിശേഷമായ ക്രിസ്തുവിനെ ഹൃദയത്തിൽ കർത്താവും രക്ഷിതാവുമായി അംഗീകരിക്കുമോ, അവർക്ക് ഈ സമാധാനം അനുഭവിപ്പാൻ കഴിയുന്നു. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നു സമാധാനം ഉണ്ടാക്കുക എന്ന വലിയൊരു ദൗത്യം. അതിൻ്റെ മറ്റൊരു വശം ഞാൻ ഓർപ്പിക്കട്ടെ. നാം സമാധാനം ഉണ്ടാക്കുന്നവരായിരിക്കണം. റോമലേഖനത്തിൽ തന്നെ ഇങ്ങനെ മറ്റൊരു വാക്യമുണ്ട്, നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിട്ടിരിപ്പേൻ. ആരോടും പകയും വിദ്വേഷവും വെച്ചുകൊണ്ടിരിക്കുവാനല്ല. എന്താണ് ക്രിസ്തു ലോകത്തെ പഠിപ്പിച്ചത്? ശത്രുക്കളെ സ്നേഹിപ്പാൻ. എന്താണ് ക്രിസ്തു ആഹ്വാനം ചെയ്തത്? നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ എന്ന്. എന്താണ് ക്രിസ്തു പ്രാവർത്തികമാക്കി കാണിച്ചത്? തന്നെ ഉപദ്രവിച്ചവരെ, തന്നെ പിടിച്ചവരെ, തനിക്കെതിരായി പ്രവർത്തിച്ചവരെ ഓർത്ത് പിതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, പിതാവേ ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. അതെ, പകയും വിദ്വേഷവും മനസ്സിൽ വയ്ക്കാതെ അതിന് പരിഹാരം തന്ന് മുൻപോട്ട് പോകുവാൻ മാതൃക കാണിച്ച യേശു ക്രിസ്തു നമ്മോട് പറയുന്നു, സമാധാനം ഉണ്ടാക്കുന്നവരായിരിക്കുക. വാസ്തവത്തിൽ ക്രിസ്തു ഹൃദയത്തിൽ ജനിച്ചിട്ടുണ്ട് എങ്കിൽ നാം സമാധാനം ഉണ്ടാക്കുന്നവരായിരിക്കണം. ആരോടെങ്കിലും പകയോ വിദ്വേഷമോ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നത് എങ്കിൽ
നമ്മുടെ ജീവിതത്തെ കർത്താവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ഹൃദയം ശുദ്ധമായിരിക്കട്ടെ. അവരുമായുള്ള പ്രശ്നത്തിന് പരിഹാരം വരുത്തുക. ഒരുപക്ഷേ കുടുംബജീവിതങ്ങളിൽ അകന്നു കഴിയുന്ന ചിലരെങ്കിലും, ഒരുപക്ഷെ സാഹോദര്യ ബന്ധത്തിൽ വിള്ളൽ വീണിരിക്കുന്ന ചിലരെങ്കിലും, ഒരുപക്ഷെ ആത്മീയ ബന്ധത്തിൽ പോലും ഹൃദ്യത നഷ്ടപ്പെട്ടു പോയ ചിലരെങ്കിലും, ഒരുപക്ഷെ സമൂഹത്തിൽ വസിക്കുമ്പോൾ ചിലരുമായി ചില പിണക്കങ്ങളും വാശിയും വൈരാഗ്യവും വെച്ചുകൊണ്ട് ജീവിക്കുന്ന ചിലരെങ്കിലും ഈ വാക്കുകളെ കേൾക്കുന്നുവെങ്കിൽ ഈ ക്രിസ്തുമസ് ദിനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ. ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ ജനിപ്പാൻ ഇടവരട്ടെ. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പകയും വിദ്വേഷവും മാറട്ടെ. കഴിയുവോളം മറ്റുള്ളവരോട് സമാധാനത്തോടെ ഇരിപ്പാൻ ദൈവം നമുക്ക് ആഹ്വാനം നൽകിയിരിക്കുന്നു. മൂന്നാമത്, സമാധാനം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ മറ്റൊരു വശം കൂടി ഞാൻ പറയട്ടെ. അകന്നിരിക്കുന്ന ജീവിതങ്ങളെ കാണുന്നുവെങ്കിൽ അതിൻ്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ ദൈവവചനം അവരെ കേൾപ്പിച്ചുകൊണ്ട്, സുവിശേഷം അവർക്ക് പങ്കുവെച്ചുകൊണ്ട് ആ പ്രശ്നത്തിൻ്റെ പരിഹാരത്തിനായി നമുക്ക് എന്ത് ചെയ്യുവാൻ കഴിയും? സമാധാനം ഉണ്ടാക്കുന്നവരായി നമുക്ക് ജീവിക്കാനായിട്ട് കഴിയണം. നാം ജീവിക്കുന്ന സമൂഹത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നാം മറ്റുള്ളവരുമായിട്ട് ഇടപെടുന്ന മേഖലകളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വാശിയും വൈരാഗ്യവും ഒക്കെ വെച്ചു പുലർത്തിക്കൊണ്ടാണ് മുൻപോട്ട് പോകുന്നതെങ്കിൽ സാക്ഷാൽ ക്രിസ്തുമസ് അത് നമ്മുടെ അനുഭവമായി തീരട്ടെ. യേശു ക്രിസ്തു ജനിച്ചതിൻ്റെ പ്രയോജനം നമുക്ക് അനുഭവിപ്പാൻ ഇടവരുമാറാകട്ടെ. അത് സമാധാനം നമുക്കുണ്ടാക്കി തന്നവൻ, നമ്മെ ദൈവത്തോട് നിരപ്പിച്ചവൻ നമുക്ക് ആഹ്വാനം തന്നിരിക്കുന്നു. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ. വാസ്തവത്തിൽ ക്രിസ്തുമസിൻ്റെ സന്ദേശം ഇതാണ്. ക്രിസ്തു ജനിച്ചത് ഏത് പ്രതിസന്ധിയിലും സന്തോഷത്തോടുള്ള ജീവിതത്തിന് നമ്മെ സഹായിക്കുവാനാണ്. ക്രിസ്തു ജനിച്ചത് പാപം എന്ന വലിയ പ്രശ്നത്തിൽ നിന്ന് നമ്മെ രക്ഷിപ്പാനായിട്ടാണ്. ലോകരക്ഷിതാവാണ്. ക്രിസ്തു ജനിച്ചത് ദൈവീക സമാധാനം നമ്മളുടെ ഹൃദയങ്ങളിൽ തരുവാനായിട്ടാണ്. നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്നു. നമുക്ക് സമാധാനം. ആ സമാധാനം ഉണ്ടാക്കുന്നവരായി നാം ജീവിക്കുവാനും കടപ്പെട്ടവർ തന്നെയാണ്. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 5:18 ഇങ്ങനെ നാം വായിക്കുന്നുണ്ട്, നമുക്ക് ക്രിസ്തു മൂലം ദൈവത്തോട് നിരപ്പ് ലഭിച്ചിരിക്കുകയാണ്. ദൈവം ക്രിസ്തു മൂലം നമ്മെ ദൈവത്തോട് നിരപ്പിച്ചു, നമുക്ക് ദൈവത്തോട് സമാധാനം തന്നു. അതിൻ്റെ അടുത്ത് പറയുന്നു, ആ നിരപ്പിൻ്റെ ശുശ്രൂഷ നിങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ആ നിരപ്പിൻ്റെ വചനം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. നിരപ്പിൻ്റെ വചനം എന്ന ദൈവത്തിൻ്റെ വചനം നമ്മുടെ കൈകളിൽ നൽകിയിരിക്കുന്നു. ഈ ദൈവത്തിൻ്റെ വചനത്തിലൂടെ ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രവർത്തിപ്പാൻ, ജീവിപ്പാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ആ നിലയിൽ ക്രിസ്തുമസ് നൽകുന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ദിവസങ്ങളും മുൻപോട്ട് കൊണ്ടുപോകുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. എന്താണ് ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞത്? സർവജനത്തിന് ഉണ്ടാവാനുള്ള മഹാസന്തോഷം. എന്താണ് ആ ദൂതൻ പിന്നെയും പറഞ്ഞത്? ക്രിസ്തു ലോകരക്ഷിതാവായി നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. എന്താണ് സ്വർഗീയ സൈന്യം ദൂതനോട് ചേർന്ന് പാടിയത്? ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം. സന്തോഷത്തോടെ പാപത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചവരായി, ദൈവീക സമാധാനം അനുഭവിക്കുന്നവരായി മുൻപോട്ട് പോകുവാൻ, അതിനപ്പുറത്ത് സമാധാനം ഉണ്ടാക്കുന്നവരായി ജീവിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഈ ദിവസങ്ങളിൽ ഹൃദയങ്ങളോട് ഇടപെടട്ടെ. നമ്മുടെ ജീവിതത്തെ ആ നിലയിൽ ഈ ക്രിസ്തുവിനായി സമർപ്പിച്ച് മുൻപോട്ട് പോകുവാൻ ദൈവം സഹായിക്കട്ടെ. ബേദലഹേമിൽ ജനിച്ച ക്രിസ്തു ഹൃദയങ്ങളിൽ ജനിക്കട്ടെ. അവിടെയാണ് ജീവിതത്തിന് അനുഗ്രഹം. ആ അനുഗ്രഹത്തിൻ്റെ അവകാശികളായി തീരുവാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. ദൈവതിരുനാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.